ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും എൻ്റെ കിളിയോളം വീട്ടിൽ വന്നിരിക്കുന്നു നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കിളികൾക്ക് എൻ്റെ ഫ്ലാറ്റിൽ ഇരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അത് വേറൊന്നുമല്ല, എൻ്റെ കിച്ചൺ. എൻ്റെ കിച്ചൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെയാണ് ഇവരെപ്പോഴും ഇരിപ്പുറപ്പിക്കുന്നത്. മിലു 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 ഒളിച്ചിരിക്കുക. ഇതാണ് ഇവരെ തുറന്നു വിട്ടാലുള്ള പ്രശ്നം. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെനി കൂട്ടിനകത്ത് കയറ്റണമെങ്കിൽ അത് വലിയൊരു മെനക്കെട്ട പണി തന്നെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരിലേതെങ്കിലും ഒരെണ്ണം കൂടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാം പുറകെ അങ്ങ് പോയിക്കോളും. പക്ഷെ ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ഇപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ കിളികളിൻ്റെ മേളിൽ കയറി ഇങ്ങനെ ഇരുന്ന സമയത്ത് നമ്മളെന്നെ പിടിക്കാൻ നോക്കിയപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന കൂട്ടത്തിൽ മഞ്ഞക്കിളിയെ മാത്രം കാണാതായി. അപ്പോൾ ഞാനോർത്തിനി അവൾ പമ്മി അവിടെങ്ങനെ ഇരിപ്പുണ്ടായിരിക്കുന്നു. അപ്പോൾ ആൻഡ്രൂവിന് അകപ്പാടെ ടെൻഷനായി. ആൻഡ്രൂ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു തന്നെ മണ്ടേ കയറുന്നു. അപ്പോൾ എന്തോ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആ മഞ്ഞക്കിളി ഇരിക്കുന്നില്ലേ, അതിൻ്റെ ആ മൂലയ്ക്കായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൻ്റെ കാര്യം ആൻഡ്രൂവിന് അറിയാമായിരുന്നു. അങ്ങനെ ഇവൾ അതിനകത്തങ്ങ് വീണു. പക്ഷെ ഭാഗ്യം കൊണ്ട് വീണ് നേരെ താഴെ എത്തി. താഴെ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. അത് പിന്നെ തുറന്ന് നമ്മൾ അതിനെ വെളിയിലെടുത്തു. പിലു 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 ബിലു ബോയ്, ചാക്കു ചാക്കു ചാക്കു, ചലോ കുട്ടി ചലോ. മിലു മിലു കുട്ടി. നാലുപേരും കൂട്ടിക്കയറാൻ മടിച്ചിരിക്കുകയാണ്. കുറേ സമയമായി ഇത്ര ശ്രമിച്ചിട്ട് ഇവരെ കൂട്ടിലോട്ട് കയറ്റാൻ പറ്റുന്നില്ല. ജാക്കു ഇരിക്കുന്നുണ്ടല്ലേ, അവനൊരു പേടിയില്ല. പോയി ചിലോ.
ജിലു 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 പുറത്തു വാ ജിലു. എന്തെടുക്കുക എല്ലാരും മണ്ടേ കയറി? താഴെ ഇറങ്ങി വാ. ഇതാരായി നിങ്ങളെ ലീഡ് ചെയ്യുന്നേ? ജാക്കു ആണോ അതോ ജിലുവോ? അഹങ്കാരി ജിലു, അഹങ്കാരി ജിലു. ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി. വന്നല്ലോ അടുത്ത ആള്. മീലുക്കുട്ടി, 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 എന്റെ മഞ്ഞക്കിളി, മഞ്ഞക്കിളി. നീ പിടിച്ചിടണോ എല്ലാരെയും? ചക്കു, എല്ലാരും കേറ്റ് കൂട്ടിനകത്ത്. ചക്കു എന്താ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നേ? ഓ, ഒരാൾ അപ്പുറത്തിറങ്ങി. ബിലു, ബില്ലു ബാർബർ, ബില്ലു ബാർബർ. ഹലോ, എന്നെടുക്കുവാ? ബില്ലു, ബില്ലു. ഞാൻ പോവാ. ഓക്കെ, ബൈ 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 ബൈ. അവിടെ ഇരുന്നോ 4 പേരും? രാത്രി വരെ അവിടെ ഇരുന്നോ? ബൈ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കാം. ഓക്കെ, അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, ബൈ ബൈ.